വോയിസ് ക്ലിയർ ആണോ? ഇപ്പൊ ക്ലിയർ ആണ് പ്രഭുജി. ഓക്കെ ഓക്കെ. प्रणाम मंगल जी। പ്രണാമം. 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 ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ഹരേ കൃഷ്ണ. प्रणाम प्रभु जी। പ്രണാമം. അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിതോ ഗതാ. പരമാദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്? സർവോത്കൃഷ്ടമായിട്ടുള്ള ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്മ്യമാകതാ സർഗേണോപജായന്തേ പ്രളയേ നവ്യതിന്ദിച്ചേ. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കുവാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തൻ ആവുകയുമില്ല. മമ യോനിർമഹദ് ബ്രഹ്മ തസ്മിൻ ഗർഭം ദദാമ്യഹം സംഭവഃ സർവഭൂതാനാം തതോ ഭവതി ഭാരത. അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയത്രേ ജനനത്തിന് കാരണം. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. അപ്പോൾ ഈ ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ വിസ്തരം തന്നെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ആ ബ്രഹ്മം, പരമാത്മാവ് എല്ലാം തന്നെ ഭഗവാന്റെ വിസ്തരമാണ്. ആ ബ്രഹ്മം എന്നുള്ള ആ ഭൗതിക സത്തയ, സമഗ്ര ഭൗതിക സത്തയാണ് ജനനത്തിന് കാരണം. അത് എന്നിൽ നിന്ന് തന്നെ വരുന്നു, സകല ജീവജാലങ്ങൾക്കും അത് ജന്മം കൊടുക്കുന്നു. സർവയോനിഷു കൗന്ദേയ മൂർത്തയഃ സംഭവന്തി താസാം ബ്രഹ്മ മഹദ്യോനി അഹം ബീജപ്രദപിതാ. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായിട്ടുള്ള പിതാവും ഞാൻ തന്നെയാണെന്ന് അറിയാം. അപ്പോൾ പല തരത്തിലുള്ള ജീവാത്മാക്കൾ എന്തു ചെയ്യുന്നു? ബദ്ധരായിട്ട് പലതരത്തിലുള്ള കർമ്മങ്ങൾ, മിഥ്യാഹങ്കാരം കൊണ്ടുള്ള ആ കർമ്മങ്ങൾ കൊണ്ട് ആസക്തരായിട്ട് പുണ്യപാപങ്ങളുടെ ആ കർമ്മഫലങ്ങൾ അനുഭവിക്കുവാൻ വേണ്ടിയിട്ട് അവരുടെ ഇച്ഛയ്ക്കൊത്ത ദേഹമെടുത്തിട്ട് ഭൗതിക ലോകത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള ഭൗതിക ലോകം ഭഗവാനാണ് അവർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത്. അവർക്ക് അവരുടെ ഇച്ഛയ്ക്കൊത്ത് സാധനത്തോടു കൂടിയിട്ട് ജീവിക്കാനുള്ള ഒരു അവസരം, ഭൗതിക ദേഹത്തിൽ ജീവിക്കുവാനുള്ള ഒരു അവസരം മാത്രമാണ് ഭഗവാൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് പുണ്യമായിക്കോട്ടെ പാപമായിക്കോട്ടെ അവരുടെ ഇച്ഛയ്ക്കൊത്തനുസരിച്ച് ഒരു ദേഹവും ആ ദേഹത്തിന് സ്ഥിതി ചെയ്യാൻ വേണ്ടിയിട്ട്, നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രകൃതിയും ഭഗവാൻ തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ആത്യന്തികമായിട്ട് നമ്മൾ തന്നെയാണ് നമ്മളുടെ ജനനത്തിന് ഹേതു. എങ്കിൽ പോലും സർവ ജീവജാലങ്ങളുടെയും
ആ ഉത്ഭവം എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എല്ലാ ജീവജാലങ്ങൾക്കും അവരുടേതായിട്ടുള്ള ആ ദേഹവും ആ ആ കൊടുക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അതാണ് സർവ്വ ജീവജാലങ്ങളുടെയും ഉത്ഭവം ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നത്. സത്വം രജസ്തമ ഇതി ഗുണ പ്രകൃതി സംഭവ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയ ഭൗതിക പ്രകൃതി, സത്വം, രജസ്, തമസ്, ശാശ്വതനായിട്ടുള്ള ആ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അപ്പോൾ ആത്മാവ് എന്ന് പറയുന്നത് നിത്യശുദ്ധവും സാക്ഷി മാത്രവുമാണ്. എങ്കിൽ പോലും ആത്മാവിന് ആ ബദ്ധാവസ്ഥ കൈവരുമ്പോഴാണ്, അഥവാ പ്രകൃതി സംയോഗം ഉണ്ടാകുമ്പോഴാണ് അവ ഈ തരത്തിലുള്ള ഗുണങ്ങളാ ബദ്ധരായിട്ട് പലതരത്തിലുള്ള ചിന്തകളും പ്രവൃത്തികളും എല്ലാം ചെയ്യുന്നത്. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശക അനാമയം സുഖസംഗേന ബധ്നാതി ജ്ഞാനസംഗേന ചാനഘ. ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടുന്നു. എല്ലാ തരത്തിലുള്ള ഗുണത്തിലും സത്വഗുണം മുന്നിട്ട് നിൽക്കുന്നു. എങ്കിൽ പോലും അതും ഒരു ബദ്ധാവസ്ഥയാണ് വരുന്നത്. ആ സത്വഗുണം മൂലമാണ് ആ ശരിയാവണ്ണമുള്ള പ്രാഥമികമായിട്ടുള്ള ജ്ഞാനം ജ്ഞാനത്തിനുള്ള അവസരവും ശരിയാവണ്ണമുള്ള ഭക്തിയുത സേവനത്തിന് വേണ്ടിയിട്ടുള്ള അവസരവും പൂർവ സഞ്ചിതമായിട്ടുള്ള ആ പുണ്യം മൂലം തന്നെയാണ് നമ്മൾക്ക് ഈ ലോകത്ത് ലഭിക്കുന്നത്. അതുകൊണ്ട് പുണ്യാത്മാവെ, മറ്റുള്ളവരെ അപേക്ഷിച്ച് സത്വഗുണം വിശുദ്ധമാകയാൽ അത് എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുവാന് അവസരം ലഭിക്കുന്നു. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ സുഖത്താലും ജ്ഞാനത്താലും വളരെയധികം സുഖം ലഭിക്കുകയും ചെയ്യും. അതുമാതിരി തന്നെ ശരിയാവണ്ണമുള്ള അവബോധം നമ്മൾക്ക് ലഭിക്കുകയും ചെയ്യും. എവിടെ? ഈ ഭൂമിയിൽ. അത് ആ കൃഷ്ണബോധത്തിലേക്കും ആ ഭഗവാനിലേക്ക് എത്തുവാനുള്ള ഒരു അവസരം തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയുള്ളവർക്ക്? പൂർവ സഞ്ചിതമായിട്ടുള്ള ആ പുണ്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ളവർക്കാണ് ശരിയാവണ്ണം സത്വഗുണം പ്രകാശിക്കുന്നതോടുകൂടിയിട്ട് യഥാവിധി വളരെയധികം ഭോഗസുഖങ്ങൾക്കും അത് വഴിവെക്കുന്നു. അതോടൊപ്പം തന്നെ ഭഗവാനിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗവും തുറന്ന് കിട്ടുകയാണ് ചെയ്യുന്നത്. രജോരാഗാത്മകം വിദ്ധി തൃഷ്ണാസംഗസമുദ്ഭവം തന്നിബധ്നാതി കൗന്ദേയ കർമ്മസംഗേന ദേഹിനം. അല്ലയോ കുന്തിനന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്താൽ നിന്നുളവാകുന്നതത്രേ രജോ ഗുണം. ദേഹസ്ഥനായിട്ടുള്ള ജീവനെ അത് ഭൗതികമായിട്ടുള്ള ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അല്ലയോ കുന്തിനന്ദന, ഭഗവാൻ അർജുനനോട് പറയുകയാണ്, വളരെയധികം തൃഷ്ണ, ഭോഗേച്ഛ ഇതെല്ലാം കൂടി വളരെയധികം വിഷയാസക്തരായിട്ടുള്ള ജനങ്ങൾ അവർക്കാണ് രജോ ഗുണ ആധിക്യമുള്ളവര്. അപ്പോൾ ആ ദേഹസ്ഥനായിട്ടുള്ള ജീവനെ അത് ഭൗതികമായിട്ടുള്ള ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയെടുക്കുന്നു. അപ്പോൾ വളരെയധികം വിഷയങ്ങളിൽ ആസക്തരായിട്ട് ഭോഗേച്ഛരായിട്ടുള്ള ആളുകൾ പലവിധ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് അത് നേടുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അത്തരത്തിലുള്ള ഫലോദിഷ്ട കർമ്മങ്ങളാൽ രജോ ഗുണം ജീവനെ കുടുക്കി ഇടുന്നു. സമസ്തജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദലസ്യ നിദ്രാഭി തന്നിബധ്നാതി ഭാരത. ഭാരതപുത്ര, അജ്ഞാനജന്യമായിട്ടുള്ള തമോ ഗുണമാകട്ടെ
സർവ ശരീരങ്ങളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലമായി പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. ഭാരതപുത്ര, ജ്ഞാനജന്യമായിട്ടുള്ള തമോ ഗുണം എന്ന് പറഞ്ഞാൽ എന്താണ്? പലതരത്തിലുള്ള സർവ ശരീരങ്ങളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. എന്ത്? തമസ്. തമസ്സായിട്ടുള്ള തമോ ഗുണം സർവ ശരീരികളെയും അഥവാ ബദ്ധജീവനെ വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലമായി പ്രമാദം എന്ന് പറഞ്ഞാല് തെറ്റുകൾ, പലവിധത്തിലുള്ള തെറ്റുകൾ ചെയ്യപ്പെടും. അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പോൾ പലതരത്തിലുള്ള വികർമ്മങ്ങൾ, ദുഷ്കൃത്യങ്ങൾ ഇതെല്ലാം തമോ ഗുണപ്രധാനികളായിട്ടുള്ള ആളുകൾ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അലസത, പലതരത്തിലുള്ള ഡ്രഗ്സ്, ഇങ്ങനെയുള്ള ഇതിനെല്ലാം, മദ്യം, ഇതിനെല്ലാം അടിമപ്പെട്ട് ആലസ്യതയോടുകൂടിയിട്ട് ബുദ്ധിഭ്രമം സംഭവിച്ച് വളരെയധികം നിദ്രയോടുകൂടിയിട്ട് ഉള്ള ആളുകളെയാണ് താമസികർ എന്ന് പറയുന്നത്. ഇത്തരം ആളുകൾ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. സത്വം സുഖേ സഞ്ജയതി രജകർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തമാ പ്രമാദേ സഞ്ജയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിപ്പിക്കുന്നു. അപ്പോൾ എല്ലാ പുണ്യകർമ്മങ്ങൾ, വളരെയധികം സഞ്ചയിതമായിട്ടുള്ള പുണ്യകർമ്മങ്ങൾ ഒരാൾ നേടിയിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് ബദ്ധജീവനെ ബന്ധിപ്പിക്കുന്നത്? സുഖം കൊണ്ടാണ് ബന്ധിപ്പിക്കുന്നത്. എന്നാൽ അവർ ചെയ്യുന്ന പുണ്യങ്ങളുടെ ഫലമായിട്ട് പലതരത്തിലുള്ള സുഖങ്ങൾ അവർക്ക് ഇഹലോകത്തിൽ അനുഭവിക്കുവാൻ സാധിക്കുന്നു. രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുന്നത്. കാമ്യകർമ്മങ്ങൾ എന്തെന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തിന്റെ ഗുണത്തിനും ശരീരം വികസിക്കുന്നതിന്, പലതരത്തിലുള്ള ഭോഗേച്ഛകൾക്ക് പുഷ്ടിപ്പെടുത്തുന്നതിന് അത്തരത്തിലുള്ള പലതരത്തിലുള്ള കാമ്യകർമ്മങ്ങൾ, ഭോഗേച്ഛ, അങ്ങനെയുള്ള കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ഒരാൾ ബന്ധിപ്പിക്കുക. അപ്പൊ അതിനനുസരിച്ചിട്ട് സ്വന്തം ഭോഗ ഇച്ഛയ്ക്ക് വേണ്ടിയിട്ട് പലതരത്തിലുള്ള കർമ്മങ്ങൾ അവർ ഏർപ്പെടുന്നു ആസക്തിയോട് കൂടിയിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് അവർ ബന്ധിപ്പിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ഭോഗേച്ഛ കൊണ്ടും വിഷയാസക്തി കൊണ്ടും പലവിധത്തിലുള്ള കർമ്മങ്ങളാൽ അവർ ഏർപ്പെടുന്നു. അപ്പോൾ അതിനെ പറയുന്നതാണ് കാമ്യ കർമ്മങ്ങൾ എന്ന് പറഞ്ഞാല് സ്വന്തം ആഗ്രഹങ്ങൾക്കനുസരിച്ച്, അവനവന്റെ ആഗ്രഹത്തിനനുസരിച്ചിട്ടുള്ള കർമ്മങ്ങളാണ് അവര് ചെയ്യുന്നത്. അപ്പോൾ രജോ ഗുണങ്ങളായിട്ടുള്ള ആളുകൾ മരണശേഷം കാമ്യകർമ്മങ്ങൾ കൊണ്ട് തന്നെയാണ് ബന്ധിക്കുക. അത് അവർ മരണശേഷം പിന്നീട് ജീവിക്കുന്നത് അത്തരം കാമ്യകർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾക്കിടയിലാണ് അവർ ജനിക്കുകയും അത്തരത്തിലുള്ള കാമ്യകർമ്മങ്ങൾ കൊണ്ട് അവർ പിന്നീടും അത് വിഷയാസക്തരായിട്ട് പിന്നീടും അവർ അതുപോലെ തുടരുകയാണ് ചെയ്യുന്നത്. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പോൾ വളരെയധികം ആസക്തിയും വികർമ്മങ്ങൾ, പലതരത്തിലുള്ള ദുഷ്കൃത്യങ്ങൾ, ഇതെല്ലാം അവർ മൃഗതുല്യ ജീവിതം ആണ് താമസികമായിട്ടുള്ള ആൾക്കാർക്കുള്ളത്. അവർ പിന്നെയും അതിനനുസൃതമായിട്ടുള്ള ഒരു ശരീരം ധരിച്ചിട്ട്, അത് മൃഗങ്ങളുടേതായിരിക്കാം, മറ്റ് പാപയോനികളിലും ആയിരിക്കാം. അത്തരത്തിലുള്ള ആളുകൾ
പലതരത്തിലുള്ള ദുഷ്കൃത്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടും ആ തമോ ഗുണികൾ ആ രീതിയിൽ ജീവിക്കുന്നു. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത. രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തദാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ്തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വതമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പോൾ ആളുകൾക്ക് ഈ മൂന്ന് ഗുണങ്ങളുടെയും മിശ്രിതമായിട്ടുള്ള അവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ചില ആളുകൾക്ക് സത്വഗുണം ഏറി നിൽക്കുന്നു, മറ്റു ചിലർക്കാണെങ്കിലോ രജസ്തമമാണ് മുന്നിട്ട് നിൽക്കുക. പിന്നെയുള്ളവർക്ക് തമോ ഗുണികൾ, തമോ ഗുണപ്രധാനികളായിട്ട് തമോ ഗുണാണ് അവർക്ക് മുന്നിട്ട് നിൽക്കുക. അപ്പോൾ ഇതിന്റെ എല്ലാം മിശ്രിതമായിട്ടുള്ള ചിന്തകളും കർമ്മങ്ങളും പ്രവർത്തികളുമാണ് ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും എപ്പോഴും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സത്വഗുണപ്രധാനികളായിട്ടുള്ള ആളുകൾക്ക് പുണ്യപ്രവർത്തി ചെയ്യാനുള്ള വാഞ്ഛയായിരിക്കും ഉണ്ടാവുക. രജോ ഗുണികളാകട്ടെ പലതരത്തിലുള്ള വിഷയാസക്തമായിട്ട് പലതരത്തിലുള്ള ജോലികളും കർമ്മങ്ങളും എല്ലാം ചെയ്തിട്ട് അവനവന്റെ സുഖത്തിനും ഭോഗ ഇച്ഛയ്ക്ക് മാത്രം കൊണ്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. തമോ ഗുണികളാകട്ടെ പലതരത്തിലുള്ള മൃഗതുല്യമായിട്ടുള്ള ജീവിതമാണ് അവർ നയിക്കുന്നത്, പലതരത്തിലുള്ള ദുഷ്കൃത്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ട്. അപ്പോൾ മിക്ക ആളുകളെല്ലാം എന്ത് ചെയ്യുന്നു, രജ തമോ ഗുണപ്രധാനികളുണ്ട്, അതുമാതിരി സത്വ രജോ ഗുണപ്രധാനികളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള മിശ്രമായിട്ടുള്ള ഗുണങ്ങളുടെ ആധിക്യത്താൽ അവർ ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് അതിന്റെ കർമ്മഫലം എവിടെയാണ് വന്നുകൂടുന്നത്? അത് ജീവാത്മാവിൽ കർമ്മഫലമായിട്ട് അത് ബദ്ധരായിട്ട് ഇരിക്കുന്നു. ഒരാളെ കൂടുതൽ കൂടുതൽ ബദ്ധ അവസ്ഥയിലേക്കാണ് ഈ മൂന്ന് ഗുണങ്ങളും ഒരാളെ കൊണ്ട് ചെന്ന് എത്തിക്കുന്നത്. അപ്പോൾ ഈ ബദ്ധ അവസ്ഥ മാറ്റുവാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? സത്വഗുണത്തിന്റെയും രജോ ഗുണം തമോ ഗുണം ഈ മൂന്ന് ഗുണങ്ങളുടെയും ബദ്ധാവസ്ഥ ജീവനിൽ നിന്ന് മാറുവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നാണ് മുമ്പ് കണ്ടിട്ടുള്ളത്? പറയൂ. ഭക്തിയുത സേവനം. അതെ കറക്റ്റ് ഉത്തരാണ്. ശരിയാമണ്ണമുള്ള കൃഷ്ണാവബോധത്തോടു കൂടിയിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്തിട്ട് നമ്മൾ ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള സത്വഗുണം അതുമാതിരി രജോ ഗുണം തമോ ഗുണം ഈ മൂന്ന് ഗുണങ്ങൾക്കും ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള കർമ്മഫലം ഇല്ലാതായി പോവുകയും കൃഷ്ണാബോധത്തോട് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അതീന്ദ്രിയമായിട്ട് മാറുകയും അതിന്റെ ഫലം എന്ന് പറയുന്നത് എന്താ, 0 ആയിട്ട് മാറുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാല് പുണ്യവുമില്ല പാപവുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അതീന്ദ്രിയമായിട്ട് ഗുണാതീതമായിട്ടുള്ള അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുന്നു. ഇങ്ങനെ ജീവിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ശീലം, ഒരു സ്വഭാവം നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നമ്മൾ ഈ ജീവചക്രത്തിൽ നിന്ന് ഭേദിക്കാൻ വേണ്ടിയിട്ട്, ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുകയും അതോടൊപ്പം തന്നെ ഭഗവത് ധാമത്തിലേക്ക് എത്തുവാൻ സാധിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ എത്രയധികം വളരെയധികം പുണ്യം ചെയ്തു കഴിഞ്ഞാലും കാര്യമൊന്നുമില്ല. എന്താണ്? അതും ഒരു ബദ്ധ അവസ്ഥയാണ്. വളരെയധികം സുഖത്തിനും ഭോഗത്തിനും തദ്വാര ജ്ഞാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരവസരം തുറന്നു കിട്ടുകയും ഇത്തരത്തിലുള്ള പുണ്യം വളരെയധികം പുണ്യം ചെയ്ത ആളുകൾക്ക് ലഭിക്കുന്നു. എങ്കിൽ പോലും എപ്പോൾ വേണമെങ്കിലും ഭോഗേച്ഛ കൊണ്ട് അത് അധപ്പതിച്ച് പോകുവാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് എല്ലാം തന്നെ മൂന്ന് ഗുണങ്ങളും ബദ്ധ അവസ്ഥയാണ്.
എങ്കിൽ പോലും ആ സത്വഗുണം എന്ന് പറയുന്നത് എപ്പോഴും മുന്നിട്ട് നിൽക്കുന്നു. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായത്തെ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃദ്ധം സത്വമിത്യുത. ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ ആ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. പലതരത്തിലുള്ള പുണ്യപ്രവർത്തികളെല്ലാം ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ ആ ജ്ഞാനത്തിന് ഭഗവാൻ അവസരം നൽകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പൂർവ പുണ്യങ്ങളുടെ സഞ്ചിതമായിട്ടുള്ള വളരെയധികം പുണ്യം ചെയ്ത അവസ്ഥയിൽ മാത്രമാണ് ഒരുവന് ശരിയാവണ്ണമുള്ള ജ്ഞാനത്തിലേക്കുള്ള പാത തുറന്ന് കിട്ടുന്നത്. അങ്ങനെ പൂർവ പുണ്യമായിട്ടുള്ള പുണ്യം ചെയ്ത ആളുകൾ ഭാഗവതം, ഭഗവത്ഗീത അതുമാതിരി ശരിയാവണ്ണമുള്ള പരമ്പര ശൃംഖലയിലുള്ള ആചാര്യന്മാരെ പ്രാപിച്ചും കൊണ്ട് അവർ ശരിയാവണ്ണം ജ്ഞാനം ആർജിച്ചിട്ട് ഭക്തിയുത സേവനം ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ എല്ലാവർക്കും ഭഗവത്ഗീത ശ്രവിക്കുന്നതും ആ ഭാഗവതം സ്മരണം ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് എന്ത് വേണം? പൂർവ പുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്ന് ചുരുക്കം. അല്ലാത്ത ആളുകൾ ഒരിക്കലും ശരിയാവണ്ണം ഈ ശാസ്ത്രം ഉപയോഗപ്പെടുത്തുകയോ നേരാവണ്ണം മുന്നോട്ട് പോവുകയോ ചെയ്യുന്നില്ല. ലോഭപ്രവൃത്തിരാരംഭ കർമ്മണാശമ സ്പൃഹ രജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായിട്ടുള്ള ആസക്തി, ഫലോദിഷ്ടമായിട്ടുള്ള പ്രവർത്തനം, കഠിനമായിട്ടുള്ള പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഇന്ന് ഈ ലോകത്ത് അധിക ആൾക്കാരും രജോ തമോ ഗുണം മിശ്രിതമായിട്ടുള്ള ആളുകളെയാണ് അധികവും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. വളരെയധികം പ്രവർത്തികളും ജോലികളും എല്ലാം എടുത്തിട്ട് പലതരത്തിലുള്ള ആസക്തിയോട് കൂടിയിട്ട് പലതരത്തിലുള്ള കർമ്മങ്ങൾ എല്ലാം ചെയ്തുകൊണ്ട് അവർ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പല പല ഭോഗത്തിനും ഇച്ഛയ്ക്കും നേടുവാൻ വേണ്ടിയിട്ട് ഉഴറി നടക്കുന്ന രജോ ഗുണികളായിട്ടുള്ള ആളുകളെയാണ് അധികവും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പോൾ ജ്ഞാനപ്പാനയില് പൂന്താനം പറയുന്ന വരികള് 10 കിട്ടിയെങ്കിൽ 10 കിട്ടിക്കഴിഞ്ഞാല് പിന്നെ ആൾക്ക് എന്താണ് ആവശ്യം? 100 ആക്കാനാണ്. 100 1000 1000 10000 10000 ലക്ഷവും ലക്ഷം കോടി ഇങ്ങനെ ആക്കാനായിരിക്കും ഒരു ഭോഗേച്ഛ വളരെയധികം ഭോഗത്തിന് ഇച്ഛയുള്ള ഒരാളുടെ ആഗ്രഹം. അതിനനുസരിച്ച് അവര് പലതരത്തിലുള്ള കഠിനമായിട്ടുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുന്നു. അപ്പോൾ ആ കഠിനമായിട്ടുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുന്ന സമയത്ത് ആ ഭഗവാനെ ഓർക്കുവാനോ സ്മരിക്കുവാനോ ആ ഭക്തിയുത സേവനം ചെയ്യുവാനോ വേണ്ടിയിട്ട് അവർക്ക് താല്പര്യം ഉണ്ടായിരിക്കുകയില്ല. അവർക്ക് എപ്പോഴും ആസക്തിയുടെയും ഭോഗത്തിന്റെയും ലോഭം, അത്യാഗ്രഹം ഇതിന്റെ എല്ലാം പുറകെ ആയിരിക്കും അവര് നടക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് ശരിയാവണ്ണം ഭക്തിയുത സേവനമോ ഭഗവാന്റെ ശരിയാവണ്ണമുള്ള പ്രവർത്തികൾ ചെയ്യുവാനോ ശരിയായിട്ടുള്ള ജ്ഞാനത്തിന്റെ മാർഗത്തിന് വേണ്ടിയിട്ട് ആചാര്യന്മാരുടെ അടുത്ത് പോകുവാനോ അവർക്ക് സമയം ഉണ്ടാവുകയില്ല. അവർ പലതരത്തിലുള്ള ആസക്തിയോട് കൂടിയിട്ട് അടക്കാനാകാത്ത ആഗ്രഹത്തോടു കൂടിയിട്ട് പ്രവർത്തികളെല്ലാം ചെയ്തുകൊണ്ടേയിരിക്കും.
അത്തരത്തിലുള്ള മോഹാവേശം ഇതെല്ലാം രജോ ഗുണികളായിട്ടുള്ള ആളുകളുടെ ലക്ഷണം ആണ്. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവ ച തമസ്യേതാനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. കുരുനന്ദന, തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. അപ്പോൾ ആ തമോ ഗുണപ്രധാനമായിട്ടുള്ള ആളുകൾ ഒരിക്കലും ശരിയാവണ്ണം ഉള്ള കർമ്മങ്ങളൊന്നും ചെയ്യുകയില്ല. അവർ ആ കാമ്യകർമ്മങ്ങളെക്കാളും ഉപരി പലതരത്തിലുള്ള ക്രൂരകൃത്യങ്ങളാണ് ചെയ്യുവാൻ വേണ്ടി മറ്റുള്ള ആളുകളുടെ എന്താ സമ്പത്ത് എല്ലാം കൊള്ളയടിക്കുക, വഞ്ചന, ചതി, ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ, മറ്റുള്ളവരുടെ ജീവഹത്യ, അഹിംസ, ഇതെല്ലാം തമോ ഗുണികളുടെ ലക്ഷണമാണ്. അവർ വളരെയധികം മദ്യത്തിനും എന്താ അതിനെല്ലാം അഹിംസ, മറ്റ് തരം ജീവജാലങ്ങളെ കൊന്നു തിന്നുന്നതിലും എല്ലാം അഡിക്റ്റ് ആയിട്ട് ആ രീതിയിൽ തേജസ്സില്ലാത്ത അകർമ്മണ്യത, ഒരു തരത്തിലുള്ള കർമ്മങ്ങളും ഏർപ്പെടാതെ പലതരത്തിലുള്ള ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ട് ഉന്മാദത്തോടു കൂടിയിട്ട് വ്യാമോഹത്തോടു കൂടിയിട്ട് ഇത്തരത്തിലുള്ള ആളുകളെയാണ് തമോ ഗുണികൾ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ഉന്മാദത്തോടു കൂടിയിട്ടുള്ള ക്രൂരകൃത്യങ്ങളും പലതരത്തിലുള്ള ഭോഗേച്ഛയും എല്ലാം ചേർന്ന് അവരെ പാപയോനികളിലാണ് അതിനുശേഷമുള്ള ജന്മത്തിലെത്തുക. പാപയോനി അഥവാ തിര്യക്ക് അധമമായിട്ടുള്ള മൃഗയോനികളിൽ അവർ പതിക്കുന്നു. അങ്ങനെ പതിച്ചു കഴിഞ്ഞാല് പിന്നെ ഒരിക്കലും അവർക്ക് ശരിയാവണ്ണ ഭഗവാനെ അറിയുന്നതിനോ ജ്ഞാനത്തിനോ ഉള്ള അവസരം അവർക്ക് ഉണ്ടാവുകയില്ല. അവർ ആ മൃഗതുല്യ ജീവിതം നയിച്ച് പിന്നെയും പിന്നെയും ആ ജീവചക്രത്തിൽ ഉഴറി ചക്രത്തിൽപ്പെട്ട് ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇപ്പോൾ ആ ശാസ്ത്രങ്ങളെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ആ പൂർവ പുണ്യ സഞ്ചിതമായിട്ടുള്ള ആ പുണ്യങ്ങൾ കാരണം കൊണ്ടാണ് ആ ഭഗവാന്റെ ഈ ശാസ്ത്രങ്ങളെല്ലാം കേൾക്കുവാൻ ഉത്സുകരായിട്ടുള്ളതും. അല്ലാതെ പോകുന്ന ആൾക്കാര് എന്താണ്, അവർക്ക് അതിൻ്റെതായിട്ടുള്ള പുണ്യം അത്രയ്ക്ക് ഇല്ല എന്നുള്ളതും നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കണം. യഥാ സത്വേ പ്രവൃദ്ദേതു പ്രളയം യാതി ദേഹഭൃത് തദോത്തമവിധാം ലോക നമലാൻ പ്രതിപദ്യതേ. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരായിട്ടുള്ള നിർമ്മലമായിട്ടുള്ള ഉത്കൃഷ്ട ലോകങ്ങളിലെത്തുന്നു. അപ്പോൾ പൂർവ പുണ്യങ്ങളെല്ലാം സഞ്ചയിച്ചിട്ട് അവർ അതിൻ്റെ ആധിക്യ നിമിത്തം ചിലപ്പോൾ അവർ ഉത്കൃഷ്ടമായിട്ടുള്ള ലോകങ്ങളിലേക്ക് എത്തുന്നു. പല വിധത്തിലുള്ള ദേവന്മാരെയും എല്ലാം യജിച്ചിട്ട് ഉപാസിച്ചിട്ട് അവർ ആ പൂർവ പുണ്യം കൊണ്ട് അവർ ഋഷിവര്യന്മാരുടെ ഉത്കൃഷ്ട ലോകം, തമോലോകം, മഹിർലോകം ഇങ്ങനെയുള്ള ലോകങ്ങളിലെത്തുന്നു. അതിനുശേഷം വളരെയധികം പുണ്യങ്ങൾ ഉള്ളത് കൊണ്ട് പലതരത്തിലുള്ള സുഖങ്ങളെല്ലാം അനുഭവിച്ചിട്ട് അവർ പിന്നെയും സ്വർഗലോകം ഇവിടെയെല്ലാം ഉള്ള സുഖങ്ങൾ അനുഭവിച്ചിട്ട് പിന്നെ വീണ്ടും ഭൂമിയിലേക്ക് എത്തുന്നു. ആ പുണ്യം ക്ഷയിക്കുമ്പോൾ ഭൂമിയിലേക്ക് എത്തുന്നു. എന്നിട്ട് വീണ്ടും പുണ്യം ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നു. അപ്പോഴും ഇതും ഒരു ബദ്ധാവസ്ഥ തന്നെയാണ്. അവർ വളരെയധികം പുണ്യം ചെയ്തു, ജ്ഞാനത്തിന് വേണ്ടിയിട്ട് അർഹതയുമുണ്ട്, ഉത്കൃഷ്ടമായിട്ടുള്ള ലോകങ്ങളെ പ്രാപിക്കുന്നു, വളരെയധികം സുഖങ്ങൾ അനുഭവിക്കുന്നു, ശേഷം വീണ്ടും ഭൂമിയിലേക്ക് എത്തുന്നു, അവിടെ വച്ചും വളരെയധികം സുഖം അനുഭവിക്കുന്നു, പിന്നെയും പിന്നെയും ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് എത്തുന്നു, ഭൂമിയിലേക്ക് എത്തുന്നു. ഇത്തരത്തിലുള്ള ആ സുഖം സമൃദ്ധമായിട്ടുള്ള ആ ജീവിതവും ഒരു ബദ്ധാവസ്ഥയെയാണ് കാണിക്കുന്നത്. അത് എപ്പോൾ വേണമെങ്കിലും ഏതവസ്ഥയിലും അത് താഴോട്ട് പതിക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള അവസരം ഉണ്ട്. അപ്പോൾ എപ്പോ വേണമെങ്കിലും ഈ
സാത്വിക പ്രധാനികളായിട്ടുള്ള ആളുകൾക്ക് രാജസികമായിട്ടുള്ള അവസ്ഥയിലേക്കോ താമസിക അവസ്ഥയിലേക്കോ പതിക്കുവാൻ വേണ്ടിയിട്ട് ഉള്ള അവസരം വളരെ അധികമാണ്. രജസി പ്രളയം ഗത്വാ കർമ്മസംഗിഷു ജായത്തെ തഥാ പ്രലീനസ്തമസി മൂഢയോനിഷു ജായത്തെ. രജോ ഗുണത്തോടുകൂടിയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. തമോ ഗുണത്തോടെയാകട്ടെ മരിക്കുന്നതെങ്കിൽ മൃഗങ്ങളായിട്ടാണ് മരിക്കുക. രജോ ഗുണമായിട്ടുള്ള ആധിക്യത്തോട് ജനിക്കുന്നവർ പലതരത്തിലുള്ള ഭോഗേച്ഛയ്ക്കും അത്തരത്തിലുള്ള കർമ്മം ചെയ്യുന്ന ആളുകളുടെ പലതരത്തിലുള്ള സമ്പത്ത് ഇതിനെല്ലാം വളരെയധികം അത്യാഗ്രഹം ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിലാണ് രജോ ഗുണാധിക്യമുള്ളവർ ജനിക്കുക. സാത്വിക ഗുണാധിക്യമുള്ളവർ ജനിക്കുക വളരെ വലിയ യോഗികളുടെയും ഭക്തന്മാരുടെയും ഇടയിലാണ്. സാത്വികരായിട്ടുള്ള ഗുണമുള്ള ആളുകൾ സാത്വിക ആധിക്യമുള്ള ആളുകൾ ജനിക്കുന്നത്. അതുപോലെ തന്നെ തമോ ഗുണങ്ങളാകട്ടെ അത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകളുടെയും അല്ലെങ്കിൽ ഒരു മൃഗങ്ങളായിട്ടോ ഒക്കെയാണ് അവർ ജനിക്കുക. കർമ്മണ സുഹൃതസ്യാഹു സാത്വികം നിർമ്മലം ഫലം രജസസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസഫലം. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണങ്ങളാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവുമാകുന്നു. അപ്പോൾ ഈ ലോകം ദുഃഖാലയമാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന ജനങ്ങൾ രജോ ഗുണ ആധിക്യത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ആണ് ഈ തരത്തിലുള്ള ദുഃഖമായിട്ടുള്ള ലോകത്ത് വന്ന് പിറന്നതിന്റെ കാരണം. അപ്പോൾ ശരിയാവണ്ണമുള്ള വളരെയധികം പുണ്യം സഞ്ചയിച്ചിട്ട് ശരിയായിട്ടുള്ള ജ്ഞാനത്തിന്റെ പാത ഇപ്പോഴും തുറന്ന് കിടക്കുന്നു എല്ലാവരുടെയും മുന്നില്. അപ്പോൾ ശരിയാവണ്ണം കൃഷ്ണബോധത്തോടു കൂടിയിട്ട് ഭക്തിയുത സേവനത്തോടു കൂടിയിട്ട് കിട്ടിയ സന്ദർഭം എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് വിനിയോഗിച്ചിട്ട് കർമ്മഫലങ്ങളെല്ലാം അതീന്ദ്രിയമാക്കിയിട്ട് നമ്മള് ഈ ദുഃഖാലയമായിട്ടുള്ള ഈ ഭൂമിയിൽ അഥവാ അതിനുശേഷമുള്ള അധമ യോനികൾക്ക് പറക്കാതിരിക്കാനുള്ള അവസരം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ എന്താവും പറ്റുക? ഇത്തരത്തിലുള്ള രാജസിക താമസിക ഗുണങ്ങളിലേക്ക് പതിച്ചിട്ട് പലതരത്തിലുള്ള അധമ ലോകങ്ങളിലോ മൃഗയോനികളിലോ അല്ലെങ്കിൽ വളരെയധികം ക്രൂരകൃത്യം ചെയ്യുന്ന ആളുകൾക്കിടയിലോ ജനിക്കേണ്ടതായിട്ട് വരും. ഇപ്പോഴാണ് അതിന് വളരെ വ്യക്തമായിട്ട് ഒരു മാർഗം, ഒരവസരം നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ശരിയായിട്ടുള്ള സവിശേഷ ബുദ്ധി നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. ഇതൊന്നും ഒരു മൃഗങ്ങൾക്കോ മറ്റ് ജന്തുക്കൾക്കോ ഒന്നും തന്നെ ഇല്ല. മനുഷ്യന് മാത്രമാണ് ശരിയാവണ്ണമുള്ള സവിശേഷ ബുദ്ധി. സവിശേഷ ബുദ്ധി എന്തിനാണ് തന്നിട്ടുള്ളത്? ശരിയാവണ്ണം ഉള്ള ജ്ഞാനം ശരിയാവണ്ണം അറിഞ്ഞിട്ട് ശരിയായിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്തിട്ട് ബദ്ധ ജീവ അവസ്ഥ അത് മാറിയിട്ട് നൈസർഗികമായിട്ടുള്ള ശുദ്ധ അവസ്ഥ അഥവാ മുക്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ട് ജ്ഞാനത്തോടു കൂടിയിട്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ചിട്ട് ശരിയാവണ്ണം ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ഇത്തരത്തിലുള്ള ഒരു സവിശേഷ ബുദ്ധി നമുക്ക് ലഭിച്ചിട്ടുള്ളതും ഭഗവാന്റെ ശാസ്ത്രം ലഭിക്കുവാന് അവസരം ലഭിച്ചതും. അപ്പോൾ ഈ അവസരം മനസ്സിലാക്കിയിട്ട് നമ്മള് ആ മാർഗത്തിലൂടെ പാതയിലൂടെ മുന്നോട്ട് പോകേണ്ടതാണ് വേണ്ടത്. തമോ ഗുണത്തിലാകപ്പെട്ട ആളുകൾക്ക് എല്ലാ തരത്തിലുള്ള പ്രവർത്തനത്തില്
മൗഢ്യവും അജ്ഞാനവും എല്ലാം തന്നെയാണ് ഉണ്ടാകുന്നത്. സത്വസഞ്ജായതേ ജ്ഞാനം രജസോ ലോഭ ഏവ ച പ്രമാദമോഹോ തമസോ ഭവതോ ജ്ഞാനമേവ ച. സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനവും, രജസിൽ നിന്ന് ലോഭവും, തമസിൽ നിന്ന് പ്രമാദവും, മോഹം, മൗഢ്യം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. സത്വഗുണത്തിൽ നിന്ന് വളരെയധികം പൂർവ സഞ്ചയിതമായിട്ടുള്ള ആ പുണ്യം കൊണ്ട് മാത്രമാണ് ആ ശരിയായിട്ടുള്ള ജ്ഞാനത്തിലേക്കുള്ള വഴി തുറന്ന് കിട്ടുന്നത്. ആ രജസിൽ നിന്ന് എന്താണ് ഉണ്ടാവുക? വളരെയധികം അത്യാഗ്രഹത്തോടു കൂടിയിട്ട് ആ പണം സമ്പാദിക്കുവാനും വളരെയധികം ആ ഇച്ഛയ്ക്കും പിറകെ ഓടി നടക്കുന്ന ഒരവസ്ഥയാണ് രാജസികമായിട്ടുള്ള അവസ്ഥ. അപ്പോൾ രജസിൽ നിന്ന് ലോഭവും, തമസിൽ നിന്ന് പ്രമാദവും, തമോ ഗുണികളാകട്ടെ വളരെയധികം തെറ്റുകളും, വളരെയധികം മോഹവും, ആലസ്യത, അകർമ്മണ്യത, വികർമ്മം ഇതെല്ലാം ചെയ്യുവാനുള്ള ആധിക്യവും തമോ ഗുണികളായിട്ടുള്ള ആളുകൾക്ക് ഉണ്ടാകുന്നു. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസ ജഘന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയിലുള്ളവരാകട്ടെ ഈ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായിട്ടുള്ള തമോ ഗുണത്തിനകപ്പെട്ടവർ അധോലോകങ്ങൾ അഥവാ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിൽ കണ്ടു, ആ തമോ ഗുണികളായിട്ടുള്ള ആൾക്കാർ മറ്റുള്ളവരുടെ സ്വത്തും സമ്പത്തും കൊള്ളയടിക്കുന്നവർ, അധർമ്മികൾ, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നവർ, അഹിംസ, ഹത്യ ചെയ്യുന്നവർ, വീടിന് തീ വയ്ക്കുന്നവർ, വിഷം കൊടുക്കുന്നവർ, മറ്റുള്ളവരെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ആഭിചാരം ചെയ്യുന്നവർ, ഇത്തരത്തിലുള്ള അധർമ്മികളാണ് തമോ ഗുണത്തിന് അകപ്പെട്ടിട്ട് നരകങ്ങളിൽ പോയിട്ട് നിപതിക്കുന്നവർ. ഇത്തരം അതിക്രമങ്ങൾ ചെയ്യുന്ന ആളുകൾ മൃഗയോനിയിലോ അധോലോകങ്ങളിലെല്ലാം നിപതിക്കുകയും ചെയ്യുന്നു. സാത്വികമായിട്ടുള്ള സ്വഭാവികളാണ് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുവാൻ അർഹത ലഭിക്കുന്നത്. രാജസ പ്രകൃതിയിലുള്ളവരാകട്ടെ അത്തരത്തിലുള്ള വിഷയികളായിട്ടുള്ള ആളുകൾക്കിടയിൽ പോയി ജനിക്കുകയും അത്തരത്തിലുള്ള പ്രവർത്തികൾ ഏർപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഇതില് യാതൊരു തരത്തിലുള്ള ഒരു വ്യത്യാസങ്ങളും ഭഗവാൻ ആരോടും കാണിക്കുന്നില്ല. എന്താണ്? ഒരു ജീവന്റെ ഇച്ഛയ്ക്കനുസരിച്ചിട്ട്, അവരുടെ കർമ്മത്തിന്റെ ആസക്തി അനുസരിച്ചിട്ടാണ് അവർ പലതരത്തിലുള്ള ആ സ്ഥിതിയിലേക്ക് പോയിരിക്കുന്നത്. അവരുടെ ആ സ്വതന്ത്രമായിട്ട് അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രകൃതി ഉണ്ടാക്കുകയാണ്, അഥവാ ഒരു ശരീരം കൊടുക്കുകയാണ് ഭഗവാൻ ചെയ്തിട്ടുള്ളത്. അവരുടെ സ്വതന്ത്രത്തിനും സ്വാതന്ത്ര്യത്തിനും അവരുടെ ഇച്ഛയ്ക്കും അനുസരിച്ചിട്ടാണ് അവരുടെ അവസ്ഥാവിശേഷം സംജാതമാകുന്നത്. ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, എല്ലാവരും അവരുടെയും അഭ്യുദയകാംക്ഷിയാണ് ഞാൻ, എല്ലാവരുടെയും ഗുണത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ നിൽക്കുന്നത് എന്ന് പറയുന്നു. എല്ലാവരിലും സമത്വം, എല്ലാ ദുഷ്ടന്മാരിലും നല്ലവരിലും എല്ലാവരിലും ഒരേ സമസ്ഥിതിയാണ് ഭഗവാൻ. അപ്പോൾ ശരിയാവണ്ണം ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്യുന്ന ആളുകൾക്കാണ് ഭഗവാൻ അവരുടെ ഭഗവാന്റെ അഹൈതുകമായിട്ടുള്ള ആ കരുണ കൊണ്ട് ജ്ഞാനത്തിന്റെ മാർഗം തുറന്നു കൊടുക്കുകയും ശരിയാവണ്ണമുള്ള ആചാര്യന്മാരെ പ്രാപിക്കുവാൻ സാധിക്കുകയും എന്നിട്ട് അവരിൽ നിന്ന് വിനയപൂർവമുള്ള ശാസ്ത്രങ്ങൾ ഗ്രഹിച്ചിട്ട് ഭക്തിയുത സേവനം ചെയ്തിട്ട് മുന്നോട്ട് പോകാനും സാധിക്കുന്നതും ഭഗവാന്റെ അഹൈതുകമായിട്ടുള്ള ആ കരുണ കൊണ്ടാണ്. അപ്പോൾ ഒരിക്കലും ഒരു ദേവനോ ദേവതയോ ക്രോധം പൂണ്ടിട്ട്, നമ്മൾ ചെയ്ത തെറ്റിൽ ക്രോധം പൂണ്ടിട്ട് ഒരു സ്ഥലത്ത് നിന്നിട്ട് അതിനനുസരിച്ചിട്ട് പാപങ്ങളിലേക്ക് തള്ളിവിടുകയോ ഒന്നും ചെയ്യുന്നില്ല. അതിനു വേണ്ടിയിട്ട് ആരും നിൽക്കുന്നില്ല. നമ്മളുടെ ഇച്ഛയ്ക്കൊത്ത്, നമ്മളുടെ സ്വാതന്ത്ര്യത്തിനൊത്തിട്ടാണ് നമ്മൾ അത്തരത്തിലുള്ള സ്ഥിതിയിലേക്ക് പോയിരിക്കുന്നത്.
നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദ്രഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേത്തി മദ്ഭാവം സോതി ഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറെ കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണാതീതനായിട്ടുള്ള ഭഗവാനെയും അറിയുകയും ചെയ്തവർ എന്റെ ആധ്യാത്മികമായിട്ടുള്ള പ്രകൃതിയെ പ്രാപിക്കുന്നു. അപ്പോൾ യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറെ കർത്താവില്ല എന്ന് ശരിയായിട്ട് മനസ്സിലാക്കണം. ഈ നമ്മളുടെ എല്ലാ പ്രവർത്തികളും ആ ത്രിഗുണങ്ങൾക്ക് അടിസ്ഥാനമാണ്. നമ്മളുടെ പ്രവൃത്തി, അതുമാതിരി ചിന്ത, പ്രവൃത്തി, ബോധം, ഇതെല്ലാം ആ ഗുണങ്ങൾക്കനുസരിച്ചിട്ടാണ് വരുന്നത്. ത്രിഗുണങ്ങളാണ് ഈ കർമ്മം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത് എന്ന് നമ്മൾ ശരിയാവണ്ണം മനസ്സിലാക്കണം. ആ ത്രിഗുണങ്ങളെല്ലാം ഭഗവാന്റെ യോഗമായയിൽ നിന്നാണ് വരുന്നത്. അതാണ് ആ യോഗമായാണ് ശരിയായിട്ടുള്ള ഭഗവാൻ എന്ന് പറഞ്ഞിട്ടുള്ള സത്യം നമ്മളിൽ നിന്ന് മറയ്ക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ ഗുണാതീതനായിട്ടുള്ള എല്ലാ ഗുണങ്ങളും ഭഗവാനിൽ നിന്ന്, യോഗമായയിൽ നിന്നാണ് വരുന്നത് എങ്കിലും ഭഗവാൻ ഗുണാതീതനാണ് എന്ന് പറഞ്ഞാൽ ഈ ഗുണങ്ങൾക്കും അതീതനായിട്ടാണ് ഭഗവാന്റെ സ്ഥാനം. അതുകൊണ്ടാണ് ശരിയാവണ്ണം ആ കൃഷ്ണാവബോധം കൊണ്ടും ആ ഭഗവത് സേവനം കൊണ്ടും നമ്മൾ ഗുണാതീതാവസ്ഥ പ്രാപിക്കുന്നത്. എങ്ങനെയാണ് ആ ഗുണാതീതാവസ്ഥയുള്ള ആ ഭഗവാനെ ആശ്രയിക്കുന്നത് കൊണ്ടാണ് നമ്മളുടെ കർമ്മഫലവും ആ ഗുണാതീതമായിട്ടുള്ള അവസ്ഥ, അതുമാതിരി അതീന്ദ്രിയ അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നത്. അതല്ലെങ്കിൽ ആ ഗുണത്താൽ ബദ്ധരായിട്ട് പിന്നെയും പിന്നെയും ഈ ജീവചക്രത്തിൽ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഗുണാതീതാവസ്ഥ അഥവാ അതീന്ദ്രിയാവസ്ഥ പ്രാപിക്കുവാനാണ് എല്ലാവരും നോക്കേണ്ടത്. ഗുണാനേതാനതീത്യാത്രീൻ ദേഹി ദേഹസമുദ്ഭവാൻ ജന്മ മൃത്യുജരാ ദുഃഖേർ വിമുക്തോ മൃതമശ്നുതേ. ശരീര സംബന്ധികളായിട്ടുള്ള ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായിട്ടുള്ള ആ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. ആ ശരീര സംബന്ധികളായിട്ടുള്ള ഈ 3 ഗുണങ്ങളെയും കുറിച്ച് ശരിയാവണ്ണം നിങ്ങളെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആ ശരീര സംബന്ധികളായിട്ടുള്ള ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ആ ശരീരസ്ഥനായിട്ടുള്ള ജീവന് ആ ജനനം, മരണം, വാർദ്ധക്യം മുതലായിട്ടുള്ള ആ ക്ലേശങ്ങളിൽപ്പെട്ട് ഉഴലുകയും ആ ജീവചക്രത്തിൽപ്പെട്ട് ഉഴലുകയും ആ ഭവസാഗരത്തിൽ നിന്ന് മുക്തനായിട്ട്, ആ സംസാര സാഗരത്തിൽ നിന്ന് മുക്തനായിട്ട് ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. അപ്പോൾ അതിൽ നിന്ന് മുക്തനാവുമ്പോഴാണ് ശരിയാവണ്ണമുള്ള ആനന്ദം, ആ ഭഗവത് ധാമത്തിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. കൈർലിംഗേ സ്ത്രീൻ ഗുണനേതാൻ അതീതോ ഭവതി പ്രഭോ കിമാചാര കഥം ചൈതാം സ്ത്രീൻ ഗുണാനതിവർത്തത്തെ. അർജുന ഉവാച. അർജുനൻ പറയുകയാണ്, എന്ത് പ്രഭോ, ത്രിഗുണങ്ങളെ അതിക്രമിച്ച ആ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അതുമാതിരി അയാൾ എങ്ങനെ ഈ പ്രകൃതി ഗുണങ്ങളെ എങ്ങനെ അതിക്രമിക്കുന്നു? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഭഗവാനോട് അർജുനൻ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ കണ്ടു, ആ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തി ആ പ്രജ്ഞൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥിതിയെ കുറിച്ചിട്ട് ഭഗവാൻ 2ാമത്തെ അധ്യായത്തില് വിവരിച്ചു. അപ്പോൾ ആ അവസ്ഥയാണ് ഉള്ളത്. എങ്ങനെയാണെന്ന് നോക്കാം. ശ്രീ ഭഗവാനുവാച. പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ നദ്വേഷ്ടി സംപ്രവൃത്താനി നിവൃത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണറിയോ ന വിചാല്യതേ ഗുണാ വർത്തന്ത ഇത്യേവം യോവതിഷ്ഠതി നേംഗതേ സമദുഃഖ സുഖ സ്വസ്ഥ സമലോഷ്ടാശ്മകാഞ്ചന തുല്യപ്രിയാ പ്രിയോ ധീര തുല്യനിന്ദാത്മസംസ്തുതി മാനാപമാനയോസ്തുല്യോ മിത്രാരി പക്ഷയോ സർവാരംഭ പരിത്യാഗി
ഗുണാതീതസ്സ ഉച്യതേ. 22 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതില് ഭഗവാൻ പറയാണ്, ഹേ പാണ്ഡുപുത്ര, ആ പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്കും വെറുപ്പ് ഉണ്ടാകുന്നില്ലയോ? അവരുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ? എന്ന് പറഞ്ഞാല് വളരെയധികം ആസക്തി, ആ ദ്വന്ദ്ങ്ങൾ, വളരെയധികം സുഖങ്ങളെല്ലാം ലഭിക്കുന്ന ഒരാൾക്ക്, അതുമാതിരി വളരെയധികം ആ ലോഭം, വ്യാമോഹം, ഇതിന്റെ എല്ലാം നടുക്ക് ജീവിക്കുന്ന ഒരാൾക്ക് പിന്നെ വെറുപ്പ്, ഇങ്ങനെയുള്ള ആ അവസ്ഥയിൽ അതിന്റെ നടുക്ക് ജീവിക്കുന്ന ഒരാൾക്ക് അതിന്റെ അസാന്നിധ്യത്തിൽ, ആ സുഖത്തിന്റെയോ അത്തരത്തിലുള്ള വിഷയികളായിട്ടുള്ള ആളുകളുടെയോ ഇതിന്റെ എല്ലാം അസാന്നിധ്യത്തിൽ അത് വീണ്ടും നമ്മൾക്ക് വേണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നല്ല സുഖത്തോടു കൂടിയിട്ട് ജീവിക്കാൻ പറ്റും. പക്ഷെ ചില സമയത്ത് മനുഷ്യന്റെ ആ അവസ്ഥകളെല്ലാം മാറി മാറി വരുന്നു. അപ്പോൾ ചില സമയത്ത് സുഖമായിരിക്കും, ചില സമയത്ത് ദുഃഖമായിരിക്കും. ചിലപ്പോൾ ആ വിഷയികളായിട്ടുള്ള കൂടെ ആയിരിക്കും ബന്ധപ്പെടേണ്ടി വരിക. അത്തരം ആൾക്കാരുടെ കൂട്ടുകെട്ടായിരിക്കും വരിക. ചിലപ്പോൾ തമോ ഗുണികളുടെയോ അല്ലെങ്കിൽ ഉത്തമമായിട്ടുള്ള സാത്വികമായിട്ടുള്ള ഗുണത്തിനുള്ള ആളുകളുടെയോ ഇടയിലോ, അതുമാതിരി തന്നെ പലതരത്തിലുള്ള വ്യാമോഹത്തിന്റെയോ ഇതിന്റെ എല്ലാം അവസ്ഥാന്തരങ്ങളിൽ പെട്ട് നിൽക്കുന്ന ഒരാള് അതിന്റെ അസാന്നിധ്യത്തിൽ പോലും അതെല്ലാം വേണമെന്ന് കാക്ഷിക്കുന്നില്ലയോ എന്ന് പറഞ്ഞാല് അവർക്ക് എന്താണ്, അതീതമായിട്ടുള്ള ഒരവസ്ഥയാണ് അവർക്ക് വന്നിട്ടുള്ളത്. സുഖമായാലും ദുഃഖമായാലും പിന്നെ വീണ്ടും വീണ്ടും ആ സുഖങ്ങളോ ഭോഗേച്ഛകളോ ഒന്നും തന്നെ അവർ കാക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് ഒരിക്കലും എന്താ യാഥാർത്ഥ്യമല്ല, യഥാർത്ഥമാണ് എന്നുള്ളത്. എന്ന് പറഞ്ഞാല് ഇത് പരിണാമ വിധേയമാണ്. സുഖവും ദുഃഖവും എന്താണ്, ഒരെണ്ണം വരും പിന്നെയും വരും. അത് യഥാർത്ഥമാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അത് അങ്ങനെയുള്ള ഒരാള്, അതുമാതിരി പ്രകൃതി ഗുണങ്ങൾ ഉണ്ടാക്കുന്ന ആ പ്രതികരണങ്ങളിൽ പലതരത്തിലുള്ള ആ ചിന്തകളെല്ലാം ആ പ്രകൃതി ഗുണങ്ങളിൽ അവരുടെ ചിന്തയിലെല്ലാം വന്ന് പോകുന്നു. അത്തരത്തിലുള്ള ഗുണങ്ങൾക്ക് അനുസൃതമായിട്ട് പലതരത്തിലുള്ള ചിന്തകളും ബോധത്തിലൂടെ മറിഞ്ഞ് പോകുന്നു. അത്തരത്തിലുള്ള മോഹങ്ങളിലും ചിന്തകളിലും അതിൽ ഒരാളും പ്രക്ഷുബ്ധൻ ആകാതെ ഇരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകണം. അപ്പോൾ ഗുണങ്ങൾക്ക് അനുസൃതമായിട്ട് ഉള്ള ഒരു വിവേകം നമ്മൾക്ക് ഉണ്ടാകണം. ആ പ്രവൃത്തി ചെയ്യുമ്പോൾ പലതരത്തിലുള്ള ഗുണങ്ങളുടെ ആധിക്യത്താൽ പലതരത്തിലുള്ള ചിന്തകളെല്ലാം വന്നു പോകുന്നു. അത്തരത്തിലുള്ള ചിന്തകൾ സാത്വിക ഗുണമോ അതുമാതിരി രജോ ഗുണപ്രധാനമോ തമോ ഗുണപ്രധാനമോ ആയിരിക്കാം. അപ്പോൾ ഇതെല്ലാം ഭഗവാന്റെ മായയിൽ നിന്ന് വന്നിട്ടുള്ള ഗുണങ്ങളാണെന്ന് മനസ്സിലാക്കുകയും ശരിയാവണ്ണം വിവേകത്തോടു കൂടിയിട്ട് ശരിയാവണ്ണം ഇങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ശരിയാവണ്ണം കൃഷ്ണാബോധത്തോടെ വിവേകിയായിട്ടുള്ള ഒരാള് പ്രവർത്തിക്കുന്നു. അതല്ലാതെ പ്രക്ഷുബ്ധാവസ്ഥയില് വളരെ പ്രക്ഷുബ്ധമായിട്ട് തന്നെ കർമ്മം ചെയ്യുകയല്ല അയാള് ചെയ്യുന്നത്. അപ്പോൾ വിവേകത്തോടു കൂടിയിട്ട് ജ്ഞാനമാകുന്ന മാർഗത്തിലൂടെയാണ് അത്തരത്തിലുള്ള ഭക്തൻ ചലിക്കുന്നത്. പ്രകൃതി ഗുണങ്ങളാണ് എന്നും പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കി ചിന്തകൾക്ക് ഉദാസീനനും, അത്തരത്തിലുള്ള ചിന്തകൾക്ക് ഉദാസീനനും അവയ്ക്ക് അതീതനും ആയിരിക്കുന്ന ആ വ്യക്തി ആത്മനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ? ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ? ആർക്കും പ്രിയതമമായിട്ടും അപ്രിയതമായിട്ടും യാതൊന്നും ഇല്ലയോ? ധീരനും നിന്ദകളിലും. അപ്പോൾ അതിനെല്ലാം ധീരനായിട്ട് നിന്ദകളിൽ പലതരത്തിലുള്ള വ്യക്തികൾ, രജോ ഗുണ തമോ ഗുണ ആയിട്ടുള്ള വ്യക്തികളെല്ലാം മാതിരി സാത്വിക ഗുണങ്ങളായിട്ടുള്ള വ്യക്തികളെല്ലാം നിന്ദകളും സ്തുതികളും നമ്മൾക്ക് നേരെ വരും. ജ്ഞാനത്തിന് വേണ്ടിയിട്ട് പ്രധാനികളായിട്ടുള്ള സത്വ ഗുണങ്ങളായി അവരുടെ ഇടയിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ വളരെയധികം സ്തുതികളെല്ലാം കേട്ടെന്നിരിക്കും.
ചിലപ്പോൾ ആ രജോ തമോ ഗുണങ്ങളായിട്ടുള്ള അവരുടെ ഇടയ്ക്ക് വന്നു കഴിഞ്ഞാല് പലതരത്തിലുള്ള അപമാനങ്ങൾക്കും അത് വഴിവെച്ചേക്കാം. എങ്കിൽ പോലും ഏത് അവസ്ഥയിൽ പോലും ധീരനായിട്ട് നിന്ദകളിലോ സ്തുതികളിലോ മാനത്തിലോ അപമാനത്തിലോ എല്ലാം തന്നെ സമചിത്തനായിട്ട് അവരിലൊന്നും ശത്രുമിത്ര ഭേദമില്ലാത്തതും നിരുദ്യമനുമായിട്ടുള്ള ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അപ്പോൾ ശരിയാമണ്ണ ഭക്തിയുത സേവനം ചെയ്യുന്നവന് സ്വാഭാവികമായിട്ടും ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. എങ്ങനെയെന്നാല് ആ ഭക്തന് ഭഗവാന്റെ പ്രവൃത്തി ചെയ്യുക എന്നത് മാത്രമാണ് യഥാർത്ഥമായിട്ട് ഉള്ള ഒരവസ്ഥ. ഭഗവത് സേവനം മാത്രമാണ് അയാളുടെ ആ ഭക്തന്റെ ശരിയായിട്ടുള്ള ലക്ഷ്യം. അതല്ലാതെ വേറെ ഒരു അവനവന് അവനവന്റെ ഉത്കർഷത്തിനും അവനവന്റെ ഇച്ഛയ്ക്കും വേണ്ടിയിട്ടല്ല ഒരു ഭക്തൻ ഒരു പ്രവൃത്തിയും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ചിട്ടല്ല സ്വന്തം സുഖത്തിന് വേണ്ടിയിട്ടല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ എന്ന് കാണുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പ്രതികരണങ്ങളിൽ നിന്നെല്ലാം അയാൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മുക്തനായിട്ട് തീരുവാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്തെന്നാൽ എല്ലാ പ്രവർത്തികളും ഭഗവാന്റെ ആനന്ദത്തിന് വേണ്ടിയിട്ടാണ് ഒരു ഭക്തൻ ചെയ്യുന്നത്. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ഇത്തരത്തിലുള്ള സ്വാഭാവികമായിട്ടും നമുക്ക് ചേരാവുന്ന തരത്തിലുള്ള സുഖ ദുഃഖങ്ങളെല്ലാം തന്നെ ഒരാൾക്ക് ആ അവസ്ഥയിലും വളരെ അക്ഷോഭ്യനായിട്ട് നിലകൊള്ളാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടാക്കുന്ന ആളുകൾക്ക് അവരുടെ അടുത്തും ശത്രുമിത്രഭേദമൊന്നുമില്ലാതെ പെരുമാറാനും അത്തരത്തിൽ ആ സമയത്ത് സാധിക്കുന്നു. അത്തരത്തിലുള്ള ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയുന്നു. മാംസയ വ്യഭിചാരേണ ഭക്തിയോഗേന സേവത്തെ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ഏത് പരിതസ്ഥിതികളിലും പിഴയ്ക്കാതെ ശരിയാമണ്ണം ഭക്തിയുത സേവനം ചെയ്തിട്ട് ഭഗവാന്റെ ആനന്ദത്തിനും അനുകൂലത്തിനും വേണ്ടി മാത്രം കർമ്മം ചെയ്യുകയും അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള മൂന്ന് ഗുണങ്ങളുടെയും ആധിക്യമുള്ള ആളുകളുടെ ഇടയിൽ പെട്ടിട്ട് പോലും അവരുടെ സംയോഗത്താൽ പലതരത്തിലുള്ള ദ്വന്ദ്ങ്ങൾ, മാനം അപമാനം സുഖം ദുഃഖം ഇതെല്ലാം വന്നു ചേർന്നാലും അവരിലൊക്കെ സമഭാവനയോടുകൂടിയിട്ട് അക്ഷോഭ്യനാകാതെ മുന്നോട്ട് പോകേണ്ടതാണ് ചെയ്യേണ്ടത്. എന്തെന്നാൽ അത് വന്നു ചേരുന്നത് നമ്മളുടെ സ്വന്തം ഉത്കർഷത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യേണ്ടത്. പക്ഷേ ഒരു ഭക്തന്റെ നില എന്താണ്? ഭഗവാന്റെ ആനന്ദത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ നിന്നെല്ലാം വളരെ പെട്ടെന്ന് ഒഴിവാകുവാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് സാധിക്കുന്നു. ഭഗവാന്റെ ആനന്ദത്തിനും അനുകൂലമായിട്ടുള്ള പ്രവർത്തികളാണ് ഒരു ഭക്തന്റെ ലക്ഷ്യം. അങ്ങനെ വരുമ്പോൾ മറ്റ് തരത്തിലുള്ള ഈ ഭൂമിയിലുള്ള നമ്മളുടെ ചുറ്റുപാടുമുള്ള സഹനങ്ങളെല്ലാം പലതരത്തിലുള്ള അവസ്ഥകളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിൽ നിന്ന് നിവൃത്തി നേടാൻ വേണ്ടിയിട്ട് സാധിക്കും. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തില് എത്താം. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസ്യൈകാന്തികസ്യ ച. അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാനാണ്. അപ്പോൾ രണ്ടാം അധ്യായത്തിലും ഭഗവാനെ പറഞ്ഞിട്ടുണ്ട് എന്ത്? ബ്രഹ്മം എന്നായിട്ടുള്ള വിസ്തരണം അതും ഭഗവാനിൽ നിന്നാണ് ഉത്ഭൂതമായിട്ടുള്ളത്.
അമാരി സർവ ജീവജാലങ്ങളുടെയും അന്തര്യാമിയായിട്ട് നിൽക്കുന്ന ആ ബ്രഹ്മം അതും ആരാണ്? ആ ഭഗവാൻ തന്നെയാണ്. പരമാത്മാവായിട്ട് എല്ലാ ദേഹങ്ങളിലും അന്തര്യാമിയായിട്ട് കുടികൊള്ളുന്നത് അതും ആ ഭഗവാന്റെ വിസ്തരണമാണ്. ഭഗവാനിൽ നിന്ന് തന്നെയാണ് അതും വന്നിട്ടുള്ളത്. അപ്പോൾ സർവ ജീവജാലങ്ങളുടെ ഉത്ഭവത്തിനും അടിസ്ഥാനം ഭഗവാൻ തന്നെ. ഭഗവാന്റെ ശാശ്വതാംശമാണ് ജീവാത്മാവ്. അതുപോലെ ഭഗവാൻ അവരുടെ ഇച്ഛയ്ക്കൊത്ത് അവരുടെ സ്വാതന്ത്ര്യ വിഹാരത്തിന് വേണ്ടിയിട്ട് ആണ് ഇത്തരത്തിലുള്ള പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയും ചെയ്തതും. അവരുടെ ഇച്ഛയ്ക്കൊത്താണ് അവർക്ക് ആവശ്യമുള്ള ദേഹം ഭഗവാനാണ് അവർക്ക് കൊടുത്തതും. അപ്പോ ഇതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അപ്പോ എല്ലാവരും സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് ഈ സമയത്ത് കഴിയുന്നത് എങ്കിൽ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചിട്ടാണ്. അപ്പോൾ ശരിയാവണ്ണമുള്ള വിശേഷ ബുദ്ധി ഓടുകൂടി നമുക്ക് തന്നിട്ടുള്ളത് ആ ജ്ഞാനത്തിന്റെ പാതയിലേക്ക്, ആ ഭക്തിയുടെ ആ പാതയിലേക്ക് മുന്നോട്ട് മുന്നേറി പോകുവാൻ വേണ്ടിയിട്ടാണ് മനുഷ്യന് ശരിയാവണ്ണമുള്ള സവിശേഷ ബുദ്ധി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വളരെ ശരിയാവണ്ണം അത് ഉപയോഗപ്പെടുത്തിയിട്ട് മുന്നോട്ട് പോവേണ്ടതാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് 14ാമത്തെ അധ്യായം കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ ടോപ്പിക്കിൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ചോദിക്കാം. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഓം അനന്തകോടി വൈഷ്ണവേഭ്യോ നമഃ. ശ്രീ